അസ്സലാമലൈക്കും. നമ്മളിന്നൊരു കൂന്തൽ ഡിഷുമായാണ് വന്നിരിക്കുന്നത്. കൂന്തൽ കൊണ്ട് എങ്ങനെ ഒരു ചില്ലി ഉണ്ടാക്കാമെന്ന് നോക്കാം. കൂന്തൽ ക്ലീൻ ചെയ്ത് ചെറിയ പീസുകളാക്കിയതിലേക്ക് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്ത് മിക്സ് ആക്കിയിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് ഈ കൂന്തലിൻ്റെ മിക്സ് അതിലേക്ക് ഇട്ടുകൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. മൂടി വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്. നന്നായി വേവിക്കണം. ഇവിടെ ഏകദേശം ഒരുവിധം വെന്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് അത് മാറ്റാം. അപ്പോൾ ഇവിടെ ചില്ലി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞാൽ അതിലേക്ക് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. സവാള കൂടുതൽ വഴറ്റണ്ട, ഒന്ന് വഴറ്റിയാൽ മതി. അതിലേക്ക് നമുക്ക് കീറി വെച്ചിരിക്കുന്ന പച്ചമുളക് 4 എണ്ണം ചേർക്കുക. അതിലേക്കൊരു തക്കാളി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഒക്കെ ഇട്ടിട്ടൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കെച്ചപ്പും 1 ടീസ്പൂൺ സോയാ സോസും കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കൂന്തൽ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂന്തൽ ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യുന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ഡിഷ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.